നമസ്കാരം കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗാളിൽ സിബിഐയെ തടഞ്ഞ 5 ഐപിഎസ്കാരുടെ തൊപ്പി തെറിക്കുന്നു. തീരുമാനം കേന്ദ്ര സർക്കാരിന്റേത്. 300 ബില്യൺ രൂപയുടെ ശാരദ ചിട്ടി തട്ടിപ്പ് അന്വേഷിക്കാൻ സംസ്ഥാനത്തെത്തിയ സിബിഐ ഉദ്യോഗസ്ഥരെ തടഞ്ഞവർക്ക് മാത്രമല്ല മമതാ ബാനർജിയുടെ സമരത്തിൽ പങ്കെടുത്ത ഐപിഎസ് ഉദ്യോഗസ്ഥരുടെ കസേരയും തൊപ്പിയും തെറിക്കും. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനം എടുത്തു കഴിഞ്ഞു. 5 ഐപിഎസ് ഉദ്യോഗസ്ഥരുടെ മെഡലുകൾ തിരിച്ചെടുത്ത് ഇവരെ സിവിൽ സർവീസിൽ നിന്നും വിലക്കാനാണ് ആലോചന. ഇങ്ങനെ വന്നാൽ ഇവർ സിവിൽ സർവീസിന് പുറത്താകും, ജോലിയും പോകും, സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാനാകില്ല. ഐപിഎസ് ഉദ്യോഗസ്ഥർ സിബിഐ ഉദ്യോഗസ്ഥരെ തടഞ്ഞതിലൂടെ ഭരണഘടനയ്ക്കും ഫെഡറൽ സംവിധാനത്തിനും എതിരായി പ്രവർത്തിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാനം നടപടിയെടുക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ ഓഫീസ് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് മെഡലുകൾ തിരിച്ചെടുക്കാനുള്ള നീക്കം. ഇവരുടെ യൂണിഫോമിലെ നക്ഷത്രവും മെഡലുകളുമൊക്കെ തിരിച്ചെടുക്കുന്നതോടെ ഇവർ നിരായുധരാകും, ജോലിയും പോകും. മമതയുടെ വിശ്വസ്തനും കൊൽക്കത്ത പോലീസ് കമ്മീഷണറുമായ രാജീവ് കുമാർ ഉൾപ്പെടെ 5 ഉദ്യോഗസ്ഥരെ എംപാനൽഡ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യാനും ഒരു നിശ്ചിത കാലയളവിൽ കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുന്നതിൽ നിന്ന് ഇവരെ വിലക്കാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. ബംഗാൾ ഡിജിപി വീരേന്ദ്ര, എഡിജിപി വിനീത് കുമാർ ഗോയൽ, എഡിജിപി അനുജ് ശർമ്മ, കമ്മീഷണർ ജ്ഞാൻവന്ത് സിംഗ്, അഡീഷണൽ കമ്മീഷണർ സുപ്രീം ദർക്കാർ എന്നിവരാണ് നടപടി നേരിടുന്ന മറ്റ് ഉദ്യോഗസ്ഥർ. ശാരദ റോസ്വാലി ചിട്ടിത്തട്ടിപ്പ് കേസുകളിൽ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യാനെത്തിയ സിബിഐ സംഘത്തെ തടഞ്ഞതോടെയാണ് ബംഗാൾ സർക്കാരും കേന്ദ്രവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയത്. സിബിഐ സംഘത്തെ പോലീസിനെ ഉപയോഗിച്ച് തടഞ്ഞ മമതാ ബാനർജി കേന്ദ്രത്തിനെതിരെ കൊൽക്കത്തയിൽ ധർണ നടത്തുകയും ചെയ്തു. ഈ ധർണയിൽ രാജീവ് കുമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുകയും മമത അവർക്ക് മെഡൽ നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. മമത മെഡൽ നൽകി ആദരിച്ച അതേ ഉദ്യോഗസ്ഥരെ തന്നെയാണ് സിവിൽ സർവീസിൽ നിന്നും പുറത്താക്കുന്നത്. സിവിൽ സർവീസിന്റെ ചുമതലയും മറ്റും വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഓരോ സംസ്ഥാനത്തുമുള്ള സിവിൽ സർവീസുകാരുടെ മേൽ കേന്ദ്ര സർക്കാരിന് നടപടിയെടുക്കാനും സാധിക്കും. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.